മൈ ക്രേസി വീൽസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് പുതിയ വീഡിയോ ആയിട്ടാണ്. എല്ലാവർക്കും പ്രയോജനപ്പെടുന്നതാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. സാധാരണ മിക്കവർക്കും ഇതിന് കംപ്ലയിൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പ്രത്യേകിച്ച് റിമോട്ടുള്ള വണ്ടികൾക്ക്, സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം ഉള്ള വണ്ടികൾക്ക് ഇങ്ങനെ കംപ്ലയിൻറ്റ് വരാറുണ്ട്. ഇത് നമ്മൾ പെട്ടെന്ന് നമ്മളൊരു ദിവസം ചെന്ന് ഡോറ് തുറക്കാൻ നോക്കുമ്പോഴത്തേനും ഡോറ് തുറക്കാൻ റിമോട്ട് വർക്കാകാതിരിക്കുകയും നമ്മളിപ്പോൾ ഡോറ് തുറക്കാൻ താക്കോലോട് ശ്രമിക്കുമ്പോഴത്തേനും അലാം ഭയങ്കര ഒച്ചത്തിൽ കിടന്ന് അടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ പെട്ടെന്ന് നമ്മൾ ബോണറ്റ് തുറന്ന് സെൻട്രൽ ലോക്കിങ്ങിൻ്റെ അവിടെയുള്ള ഫ്യൂസ് റിമൂവ് ആക്കുകയാണെങ്കിൽ പിന്നെ സൗണ്ടിൻ്റെ കാര്യം ലൈറ്റ് തെളിയുക പ്രശ്നമെല്ലാം മാറിക്കിട്ടും. പിന്നെ നമുക്ക് വണ്ടി ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പം അത് പെട്ടെന്ന് ചെയ്യാവുന്ന കാര്യം അത് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഇതിൻ്റെ ബാക്കി നമ്മൾ ബാറ്ററി ഒക്കെ ചെക്ക് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ഇത് നമ്മൾ വർക്കാകാതിരുന്ന സമയത്ത് നമ്മൾ ഓവറായിട്ടിനി സ്വിച്ച് കംപ്ലൈൻ്റ് ആയിരിക്കും എന്ന് വിചാരിച്ച് നമ്മൾ സ്വിച്ച് കുറച്ച് അമർത്തി ഞെക്കും ഓട്ടോമാറ്റിക്കായിട്ട്. അപ്പോൾ അങ്ങനെ അമർത്തി ഞെക്കുമ്പോഴത്തേനും പറ്റുന്ന കുഴപ്പമെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഹോൾഡർ വിട്ടുപോകും, ബാറ്ററിയുടെ ഹോൾഡർ വിട്ടുപോകും. അപ്പോൾ അത് നമ്മൾ പിന്നെ ചെയ്യാമെന്ന് വെച്ചാൽ ചെക്ക് ചെയ്തപ്പോൾ ബാറ്ററിക്കും ചാർജ് ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പുതിയ ബാറ്ററി മേടിച്ച് ഹോൾഡർ സോൾഡർ ചെയ്ത് റെഡിയാക്കി. പിന്നെ ഡ്രൈ സോൾഡറിങ് ഒത്തിരി ഉണ്ടായിരുന്നു ബോർഡിൽ. അപ്പം ബാറ്ററി ഇടയ്ക്കിടയ്ക്ക് മാറുന്നുണ്ടായിരുന്നു, എന്നിട്ടും അത് ഇടയ്ക്കിടയ്ക്ക് കംപ്ലയിൻറ്റ് കാണിച്ചുകൊണ്ടിരുന്നു. അപ്പം ചാർജ് ഇപ്പം മിക്കവാറും ഡ്രൈ സോൾഡറിങ് ഒക്കെ ആയതുകൊണ്ടായിരിക്കാം കംപ്ലയിൻറ്റ് വന്നത്. അപ്പോൾ എങ്ങനെയായാലും നമ്മൾ ഇത് റെഡിയാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ഇടാൻ വേണ്ടി ഞങ്ങൾക്ക് പ്രചോദനം തരുന്നത് നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. ഓക്കെ, താങ്ക് യു.